നമസ്കാരം, G4U വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഞാൻ ആശി കെ പ്രസാദ്. പ്രധാന വാർത്തകൾ. പോപ്പുലർ ഫ്രണ്ട് ഹർത്താലുമായി ബന്ധപ്പെട്ട കേസുകളിൽ നിലപാട് കൂടുതൽ കടുപ്പിച്ച ഹൈക്കോടതി ഹർത്താൽ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വിശദമായ റിപ്പോർട്ട് നവംബർ 7 സമർപ്പിക്കണമെന്നും നിർദ്ദേശം. ഒരു വർഷം 100,000 സംരംഭങ്ങൾ എന്ന പദ്ധതിയുടെ നിയമസഭാ മണ്ഡലതല അവലോകന യോഗം സംഘടിപ്പിച്ചു. മുളങ്ങുന്നുതുകാവ് കിലയിൽ നടന്ന യോഗത്തിന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA നേതൃത്വം നൽകി. നാടക പ്രതിഭയ്ക്കായി ഏർപ്പെടുത്തിയ മുല്ലനെഴി പുരസ്കാരത്തിന് സംവിധായകൻ സുവീരനെ തിരഞ്ഞെടുത്തു. ഒക്ടോബർ 21 സാഹിത്യ അക്കാദമിയിൽ നടക്കുന്ന മുല്ലനെഴി അനുസ്മരണത്തിൽ പുരസ്കാരം സമർപ്പിക്കും. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യത. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട്. അടുത്ത 5 ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ്. വാർത്തകൾ വിശദമായി. നിലപാട് കൂടുതൽ കടുപ്പിച്ച് ഹൈക്കോടതി. പോപ്പുലർ ഫ്രണ്ട് ഹർത്താലുമായി ബന്ധപ്പെട്ട എല്ലാ ക്രിമിനൽ സംഭവങ്ങളിലും ഉണ്ടായ നഷ്ടം അറിയിക്കണമെന്ന് സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. സംഭവത്തിൽ നവംബർ 7 വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതി. ഇതിനു പുറമെ പോപ്പുലർ ഫ്രണ്ടിന്റെയും അബ്ദുൽ സത്താറിന്റെയും സ്വത്തുവകകൾ കണ്ടുകെട്ടിയതിന്റെ വിശദാംശങ്ങൾ അറിയിക്കാനും കോടതി ഉത്തരവിട്ടു. ഓരോ കേസിലും കണക്കാക്കിയിട്ടുള്ള നഷ്ടം പ്രത്യേകം അറിയിക്കണമെന്നും രജിസ്റ്റർ ചെയ്ത മുഴുവൻ ഹർത്താൽ ആക്രമണ കേസുകളിലും ഉണ്ടായ നഷ്ടം എത്രയെന്നും അറിയിക്കണമെന്നും ഉത്തരവിട്ട ഹൈക്കോടതി കീഴ്ക്കോടതികളിൽ പരിഗണനയുള്ള ജാമ്യാപേക്ഷകളുടെ വിവരങ്ങൾ അറിയിക്കാനും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. 2022-23 വർഷത്തെ സംരംഭ വർഷമായി പ്രഖ്യാപിച്ചുകൊണ്ട് കേരള സർക്കാർ നടപ്പിലാക്കുന്ന 100,000 സംരംഭങ്ങൾ എന്ന പദ്ധതിയുടെ നിയമസഭാ മണ്ഡലതല അവലോകന യോഗം മുളങ്ങുന്നുതുകാവ് കിലയിൽ സംഘടിപ്പിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി MLA അധ്യക്ഷതയിൽ കില ഗ്രാമസ്വരാജ് ഹാളിൽ വെച്ച് ചേർന്ന യോഗത്തിൽ പട്ടികജാതി വികസന വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, എംപ്ലോയ്മെന്റ് ഖാദി ഗ്രാമവികസന ബോർഡ്, മലിനീകരണ നിയന്ത്രണ ബോർഡ്, വിവിധ ബാങ്കുകൾ, കുടുംബശ്രീ CDS എന്നിവയുടെ പ്രതിനിധികൾ സംസാരിച്ചു. പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്ന ചിറ്റിലപ്പള്ളി ഹോം ടു ഹോം, അമ്പലപുരം ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് സ്ട്രീറ്റ്, കോലഴി റോയൽ കോണ്ടിനൻസ്, ചിറ്റിലപ്പള്ളി സർഗന, പൂമല ബ്രദീസ് നാച്ചുറൽസ്, മുണ്ടൂർ യുണൈറ്റഡ് ഫുഡ്സ്, തോളൂർ ഫ്രഷ് കഫേ, മുതുവറ കാങ്കൻ ഫുഡ് പ്രൊഡക്ട്സ്, ദ ടേസ്റ്റ് ഓഫ് അഡാറ്റ് ഫുഡ് പ്രോസസേഴ്സ്, കൈപ്പറമ്പ് റൈസ് ആർട്സ്, മുണ്ടൂർ സ്വാതി ഫുഡ്സ് തുടങ്ങിയ സംരംഭങ്ങളെപ്പറ്റി യോഗം ചർച്ച ചെയ്തു. KS കൃപകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലിനി ഷാജി, ആനി ജോസ്, KK ഉഷാദേവി, ലക്ഷ്മി വിശ്വംഭരൻ, സിമി അജിത് കുമാർ, KJ ബൈജു, KM ലെനിൻ, PR മെനി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർ ആർ സ്മിത സ്വാഗതവും തൃശൂർ ഉപജില്ലാ വ്യവസായ ഓഫീസർ EP ഹരീഷ് നന്ദിയും പറഞ്ഞു. കവി മുല്ലനെഴിയുടെ പേരിൽ നാടക പ്രതിഭയ്ക്കായി ഏർപ്പെടുത്തിയ മുല്ലനെഴി പുരസ്കാരത്തിന് സംവിധായകൻ സുവീരൻ അർഹനായതായി ഭാരവാഹികൾ അറിയിച്ചു. 15,001 രൂപയും പ്രശസ്തി പത്രവും ആർട്ടിസ്റ്റ് ചിത്രൻ കുഞ്ഞിമംഗലം രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മുല്ലനെഴി ഫൗണ്ടേഷനും അവിണിശേരി സർവീസ് സഹകരണ ബാങ്കും ചേർന്നാണ് പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളായ കവികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഏർപ്പെടുത്തിയ മുല്ലനെഴി സ്മാരക വിദ്യാലയ കാവ്യപ്രതിഭാ പുരസ്കാരത്തിന് സീനാഷ, ഹിരൺമയി ഹേമന്ത്, നിസ്വന എസ്, പ്രമോദ് എസ്, ഭദ്ര, അപർണരാജ് എന്നിവർ അർഹരായി. ഒക്ടോബർ 21 സാഹിത്യ അക്കാദമിയിൽ നടക്കുന്ന മുല്ലനെഴി ഓർമ്മദിനാഘോഷത്തിൽ വെച്ച് അശോകൻ ചെരുവിൽ പുരസ്കാരങ്ങൾ സമർപ്പിക്കും. തൃശൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കവി സീരാവുണ്ണി, അശോകൻ ചെരുവിൽ ജയൻ കോംറേഡ് എന്നിവർ പങ്കെടുത്തു. തൃശൂർ കാരമുക്കിൽ മധ്യവയസ്കനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണലൂർ സ്വദേശി ഓവാട്ട് പരേതനായ അയ്യപ്പൻ മകൻ വിശ്വംഭരനെയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 62 കാരമുക്ക് മണലൂർ ഹൈസ്കൂൾ റോഡിലെ പൂവശ്ശേരി മനപ്പറമ്പിലെ കുളത്തിൽ ഇന്നലെ രാത്രിയോടെയാണ് നാട്ടുകാർ മൃതദേഹം കണ്ടെത്തിയത്. അന്തിക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ഭാര്യ ദ്രൗപദി, വിനു, വിബി എന്നിവർ മക്കളും ഗീതു, സിമി എന്നിവർ മരുമക്കളുമാണ്. ഭൗതിക ശരീരം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കേരള കയർ വികസന വകുപ്പിന്റെ സഹകരണത്തോടെ
കയർ ഭൂവസ്ത്ര വിതാനം എന്ന വിഷയത്തിൽ ബ്ലോക്ക് തല സെമിനാർ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സി വി സുനിൽ കുമാർ അധ്യക്ഷത വഹിച്ചു. കയർ ബോർഡ് പ്രൊഡക്ട് ഓഫീസർ ബി ഗോപകുമാർ, വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം കെ ശ്രീജ, ദീപു പ്രസാദ്, പുഷ്പ രാധാകൃഷ്ണൻ, സെക്രട്ടറി എം ഹരിദാസ്, ജോയിന്റ് ബി ഡി ഒ ബി എ അബ്ദുൾ ജലാൽ, അസിസ്റ്റന്റ് രജിസ്ട്രാർ വി ജെ സെജി സെബാസ്റ്റ്യൻ, ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ എം കെ ഉഷ തുടങ്ങിയവർ സംസാരിച്ചു. പീച്ചി പ്ലാന്റിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ വിൽവട്ടം, ഒല്ലൂക്കര, അയ്യന്തോൾ, പൂങ്കുന്നം, നെല്ലിക്കുന്ന്, നടത്തറ, കൂർക്കഞ്ചേരി, ചീയാരം, അരിമ്പൂർ, മണലൂർ, വെങ്കിടങ്ങ്, അടാട്ട്, കോലഴി, മുളങ്ങുന്നുത്തുകാവ് എന്നിവിടങ്ങളിൽ പൂർണ്ണമായും, തൃശൂർ ടൌണിൽ ഭാഗികമായും ഒക്ടോബർ 20 ജലവിതരണം തടസ്സപ്പെടുമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഇനിയൊരു ഇടവേള, ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. എലൈറ്റ് സൂപ്പർമാർക്കറ്റ്, തൃശൂർ, കുന്നംകുളം, അങ്കമാലി. വാർത്തകൾ തുടരുന്നു. പാലക്കാട്, തൃശൂർ ജില്ലകളിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർക്കായി സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ തൃശൂർ ജില്ലാ ആസൂത്രണ ഭവൻ കോൺഫറൻസ് ഹാളിൽ വിവരാവകാശ നിയമം സംബന്ധിച്ച് ശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരായ ഡോക്ടർ കെ എൽ വിവേകാനന്ദൻ, കെ വി സുധാകരൻ എന്നിവർ വിവരാവകാശ നിയമത്തിലെ വിവിധ വകുപ്പുകൾ, വിവരാവകാശ നിയമത്തിന്റെ ഉദ്ഭവവും ചരിത്രവും എന്നീ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നായി 280 സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർ ശില്പശാലയിൽ പങ്കെടുത്തു. തൃശൂർ രാമനിലയത്തിൽ നടന്ന ഹിയറിംഗിൽ 20 തീർപ്പാക്കി. വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫെറോന ദേവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറുടെ ദർശന തിരുനാളാഘോഷം ഭക്തിസാന്ദ്രമായി. തിരുനാളിനോടനുബന്ധിച്ച് നടന്ന വിശുദ്ധന്റെ ഊട്ടിലും തിരുക്കർമ്മങ്ങളിലും ആയിരങ്ങൾ പങ്കെടുത്തു. വിശുദ്ധ കുർബാന, ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, ജപമാല പ്രദക്ഷിണം, നേർച്ചയൂട്ട്, തിരുമുറ്റമേളം എന്നിവയും ഉണ്ടായിരുന്നു. തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, അസിസ്റ്റന്റ് വികാരി ഫാദർ ഗ്ലാഡ്രിൻ വട്ടക്കുഴി, മോൺസിഞ്ഞൂർ ജോസ് കോന്നിക്കര, ഫാദർ ഡൈജോ പുറത്തൂർ, ഫാദർ ദേവ് അക്കര തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. കാലാവസ്ഥ. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരും. ഇതിന്റെ പശ്ചാത്തലത്തിൽ യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇന്ന് 11 ജില്ലകളിലും നാളെ 12 ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിന് സമീപത്തായി ചക്രവാത ചുഴി നിലനിൽക്കുകയും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ വരെ കേരള തമിഴ്നാടിന് മുകളിലൂടെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുകയും ചെയ്തതോടെയാണ് സംസ്ഥാനത്ത് അടുത്ത 5 ശക്തമായ മഴ സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. പുതുക്കിയ കാലാവസ്ഥാ പ്രവചന പ്രകാരം ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഒഴികെയുള്ള ജില്ലകളിലും നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ ഒഴികെയുള്ള സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴ കൂടുതൽ ശക്തി പ്രാപിച്ചു വരുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആഭിചാര ക്രിയകൾ നടത്തുന്നുവെന്നാരോപിച്ച് തൃശൂരിൽ ക്ഷേത്ര പൂജാരിക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. നിയമവിരുദ്ധ ആഭിചാര ക്രിയകൾ നടത്തുന്ന മാള, കുണ്ടൂർ, മടത്തിലാൻ, മുത്തപ്പൻകാവ് ക്ഷേത്രം അടച്ചുപൂട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്ഷേത്രത്തിലെ പൂജാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തി പോക്സോ കേസിലെ പ്രതിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മുൻപും സമാന വിഷയത്തിൽ പൂജാരിക്കെതിരെ നാട്ടുകാർ പലതവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. ആഭിചാര കർമ്മങ്ങൾ നടക്കുന്ന ഈ ക്ഷേത്രം എത്രയും പെട്ടെന്ന് അടച്ചുപൂട്ടി പൂജാരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഞങ്ങൾക്ക് ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇവിടെ ഞായറാഴ്ച ദിവസങ്ങൾ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോ ഈ കോട്ട തുടങ്ങിയ പിന്നെ ഞായറാഴ്ച ദിവസം 3 തുടങ്ങിയ 6 വരെ എന്ന് പറഞ്ഞാൽ ഇവർ 7 വരെ ഇത് വെച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഈ ചുറ്റുപഴത്തെ +1 പഠിക്കുന്ന കുട്ടികളുണ്ട്, അതിൽ താഴെ പഠിക്കുന്ന കുഞ്ഞു കുട്ടികളുണ്ട്. ഇവർക്കൊക്കെ വിദ്യാഭ്യാസം വേണം. ഞങ്ങളിത് പല കാര്യങ്ങളും കഴിഞ്ഞ പ്രാവശ്യം ഇതൊരു വീഡിയോക്കാർ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞതാ, ഇവിടെ നടക്കുന്ന ഇനി ഇതിലും വലിയ സംഭവങ്ങൾ ഇനി ഇവിടെ നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് നിർത്തിയില്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും തീരുമാനം ജനങ്ങൾ എടുക്കും.
മുൻപ് കൽപ്പണിക്കാരനായ ഒരു വ്യക്തിയാണ് 3 വർഷമായി ഈ ക്ഷേത്രത്തിലെ പൂജാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ക്ഷേത്രത്തിൽ നടക്കുന്നത് ആഭിചാരമാണെന്നും ഇത് തങ്ങളുടെ സ്വൈര ജീവിതത്തിന് വിഘാതം ഉണ്ടാക്കുന്നതായും രാത്രി നടക്കുന്ന ആഭിചാര ക്രിയകൾക്കിടെ ഉണ്ടാകുന്ന വലിയ ബഹളങ്ങൾ മൂലം ക്ഷേത്രത്തിനടുത്ത് താമസിക്കുന്നവർക്ക് വലിയ ശല്യമാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് വകുപ്പ് കാർഷിക സെൻസസിന്റെ ഒന്നാം ഘട്ട വിവരശേഖരണം നവംബർ ഡിസംബർ മാസങ്ങളിലായി നടത്തും സെൻസസിന്റെ ഭാഗമായുള്ള ജില്ലാതല പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ വികസന കമ്മീഷണർ ശിഖ സുരേന്ദ്രൻ നിർവഹിച്ചു ജില്ലാ വ്യാപാര ഭവൻ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് ഡെപ്യൂട്ടി ഡയറക്ടർ കെ സിൻസിമോൾ ആന്റണി അധ്യക്ഷത വഹിച്ചു സി എസ് ലതാകുമാരി മുഖ്യപ്രഭാഷണം നടത്തി എ എം സുമ കെ ടി ലേഖ സി ജി ജയകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന് കീഴിൽ മുളങ്ങുന്നുത്തുകാവ് പുല്ലഴി ചാലക്കുടി എന്നിവിടങ്ങളിലുള്ള വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകളിലേക്ക് മേട്രൻ വാർഡൻ സ്വീപ്പർ കുക്ക് കുക്ക് ഹെൽപ്പർ നൈറ്റ് വാച്ച്മാൻ എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം അവസാന തീയതി ഒക്ടോബർ 25 കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ 0487236089 വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി വാർത്തകൾ തുടരുന്നു തൃശൂരിൽ കാനയിലേക്ക് സെപ്റ്റിക് അടുക്കള മാലിന്യം ഒഴുക്കുന്നുവെന്ന പരാതിയിൽ അന്വേഷിക്കാനെത്തിയ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ നായയെ അഴിച്ചുവിട്ട് ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് പരാതി ഒളരിക്കര പുല്ലഴി ഗാന്ധിജി നഗർ റോഡിലെ അപ്പാർട്ട്മെന്റിന്റെ വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബുവിനെതിരെയാണ് പരാതി ആരോഗ്യവകുപ്പ് നൽകിയ പരാതിയിൽ തൃശൂർ വെസ്റ്റ് പോലീസ് അന്വേഷണം തുടങ്ങി അയ്യന്തോൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ പി ബി പ്രതീഷിനെയും വനിതാ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്ക് നേരെയാണ് നായയെ അഴിച്ചുവിട്ട് ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് സെറിബ്രൽ പാൾസി ബാധിതരായ കുട്ടികൾക്കായി തൃശൂർ അമല ആശുപത്രിയിൽ സൗജന്യ മൾട്ടി ഡിസിപ്ലിനറി ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു അമല ആശുപത്രി റീജിയണൽ ഏർലി ഇന്റർനാഷണൽ സെന്റർ നിപ്മർ FIRFE ഡോക്ടർ വിമി ഫൗണ്ടേഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 19 രാവിലെ 10 മുതൽ 1 വരെയാണ് ക്യാമ്പ് നടക്കുക 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുതകുന്ന ഭിന്നശേഷി ഉപകരണങ്ങളുടെ പ്രദർശനവും വിവിധ പരിശോധനകളും ക്യാമ്പിന്റെ ഭാഗമായി ഉണ്ടാകും തൃശൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാദർ ആന്റണി മണ്ണുമേൽ ജോസഫ് വർഗീസ് ഡോക്ടർമാരായ പാർവതി മോഹൻ സിന്ധു വിജയകുമാർ റിയ ലൂക്കോസ് എന്നിവരും പങ്കെടുത്തു ഓസോൺ ദിനത്തിന്റെ ഭാഗമായി മാതൃഭൂമി സീറ്റ് ജില്ലയിലെ യു പി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു 5000 കുട്ടികൾ പങ്കെടുത്ത സ്കൂൾ തല മത്സരങ്ങളിൽ നിന്നും യോഗ്യത നേടിയ കുട്ടികൾക്കായി വിദ്യാഭ്യാസ ജില്ല റവന്യൂ ജില്ലാതല മത്സരങ്ങളും നടന്നു പെരിഞ്ഞനം ജി യു പി സ്കൂളിലെ പി കെ അഭിരാമി കൃഷ്ണ ജില്ലാതലത്തിൽ ഒന്നാം സമ്മാനം നേടി ചെങ്ങാലൂർ സെന്റ് മേരീസ് എച്ച് എസിലെ ടി പി ദേവികൃഷ്ണയ്ക്കാണ് രണ്ടാം സ്ഥാനം വെള്ളാനിക്കര കെ എ യു എച്ച് എസിലെ സി പി കൃഷ്ണേന്ദു മൂന്നാം സ്ഥാനം നേടി കണിമംഗലം എസ് എൻ ബോയ്സ് സ്കൂളിൽ സംഘടിപ്പിച്ച സമ്മാനദാന ചടങ്ങിൽ വിനോദ് പി നാരായണൻ തൃശൂർ പ്രധാനാധ്യാപിക ക്ഷമിക്കണം സ്കൂൾ പ്രധാനാധ്യാപിക കെ ആർ രാജി എം വിനയചന്ദ്രൻ പി ആർ പരമേശ്വരൻ വർണ്ണസുന്ദർ തുടങ്ങിയവർ പങ്കെടുത്തു നരബലി പോലെയുള്ള സാമൂഹിക അനാചാരങ്ങൾ ഹിന്ദുവിന്റെ തലയിലേക്ക് കെട്ടിവെക്കുന്നത് ഹീനമായ നടപടിയാണെന്ന് രഞ്ജിത് രവീന്ദ്രൻ ക്ഷേത്രഭൂമിയിലുള്ള അനധികൃത കയ്യേറ്റങ്ങളും കൈവശ അവകാശങ്ങളും റദ്ദു ചെയ്യണമെന്നും രഞ്ജിത് രവീന്ദ്രൻ അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ നാഷണൽ ഓർഗനൈസിംഗ് സെക്രട്ടറിയായി നിയമിതനായതിനു ശേഷം തൃശൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ച് അദ്ദേഹം രംഗത്ത് വന്നത് പിന്നോക്കം നിൽക്കുന്ന ഹൈന്ദവ ജനതയുടെയും വനവാസി വിഭാഗങ്ങളുടെയും സാമൂഹിക ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു ഷിനോയ് ശ്രീനിവാസൻ ശ്രീനേഷ് കോട്ടയ്ക്കൽ സി ജെ കിഷോർ ജി പ്രസാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു തൊഴിൽ ചെയ്യുന്ന അമ്മമാർക്ക് കുഞ്ഞിനെ പറ്റിയുള്ള ആകുലത ഇനി വേണ്ട ജില്ലയിലും ശിശുപരിപാലന കേന്ദ്രങ്ങൾ ഒരുങ്ങുന്നു സംസ്ഥാന സർക്കാരിന്റെ തൊഴിലിടങ്ങളിൽ ശിശുപരിപാലന കേന്ദ്രം പദ്ധതിയുടെ ഭാഗമായി വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിലും മുളങ്ങുന്നുത്തുകാവ് മെഡിക്കൽ കോളേജിലുമാണ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത് വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ സംസ്ഥാനത്ത് പുതുതായി ആരംഭിക്കുന്ന 25 ക്രഷുകളിൽ 2 എണ്ണമാണ് ജില്ലയിലേത് വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിലെ ക്രഷ് ഈ മാസം പ്രവർത്തനം ആരംഭിക്കും ക്രഷിൽ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ് കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ശിശു സൗഹൃദ ഫർണിച്ചറുകൾ ബേബി മോണിറ്ററിംഗ് ഉപകരണങ്ങൾ ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ഗ്യാസ് സ്റ്റൗ
ഗ്യാസ് കണക്ഷൻ കളിപ്പാട്ടങ്ങൾ മറ്റുപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിന് ആവശ്യമായ തുക ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർമാർക്ക് അനുവദിച്ചിട്ടുണ്ട്. G4U ന്യൂസ് ചാനൽ ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U ന്യൂസ് എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പോപ്പുലർ ഫ്രണ്ട് ഹർത്താലുമായി ബന്ധപ്പെട്ട കേസുകളിൽ നിലപാട് കൂടുതൽ കടുപ്പിച്ച ഹൈക്കോടതി ഹർത്താൽ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വിശദമായ റിപ്പോർട്ട് നവംബർ 7 സമർപ്പിക്കണമെന്നും നിർദ്ദേശം. ഒരു വർഷം 100,000 സംരംഭങ്ങൾ എന്ന പദ്ധതിയുടെ നിയമസഭാ മണ്ഡലതല അവലോകന യോഗം സംഘടിപ്പിച്ചു. മുളങ്ങുന്നുത്തുകാവ് കിലയിൽ നടന്ന യോഗത്തിന് സേവിയർ ചിറ്റിലപ്പള്ളി MLA നേതൃത്വം നൽകി. നാടക പ്രതിഭയ്ക്കായി ഏർപ്പെടുത്തിയ മുല്ലനെഴി പുരസ്കാരത്തിന് സംവിധായകൻ സുവീരനെ തിരഞ്ഞെടുത്തു. ഒക്ടോബർ 21 സാഹിത്യ അക്കാദമിയിൽ നടക്കുന്ന മുല്ലനെഴി അനുസ്മരണത്തിൽ പുരസ്കാരം സമർപ്പിക്കും. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യത. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട്. അടുത്ത 5 ദിവസത്തേക്ക് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം. വാർത്താനേരം നിങ്ങൾക്ക് അവതരിപ്പിച്ചത് വേണൂസ് ഡിജിറ്റൽ ആർക്കേഡ് തൃശൂർ. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് തൃശൂർ കുന്നംകുളം അങ്കമാലി. യു ആർ വാച്ചിംഗ് G4U ന്യൂസ്.